ഹലോ ഗായ്സ്, എല്ലാവർക്കും ആറാട്ട കിക്സിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാല് ഒരു ചെറിയൊരു ഗിഫ്റ്റ്, അതായത് നമ്മുടെ എന്റെ ഗേൾ ഫ്രണ്ടിന് വേണ്ടി ഞാൻ തന്നെ എന്റെ കൈ കൊണ്ട് നമ്മുടെ ചിരട്ട ഉപയോഗിച്ച് ഒരു ഗിഫ്റ്റ് ഉണ്ടാക്കിയിരിക്കുകയാണ്. അതിന്റെ ഒരു വീഡിയോ, അത് എങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. അപ്പൊ നിങ്ങളോട് ഞാൻ വേറൊരു കാര്യം ഞാൻ ഇന്ന് പറയണമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ദിവസങ്ങളായി, അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്നും വിചാരിച്ചിട്ട് കുറച്ച് ദിവസം. അപ്പൊ നിങ്ങളെല്ലാവരും അറിഞ്ഞാണ് നമ്മുടെ ചാനലിന്റെ പേര് മാറ്റി. നമ്മുടെ നേരത്തെ പേര് മല്ലൂട്ടക്ക എന്നായിരുന്നു, അത് മാറ്റി ഇപ്പം നമ്മൾ ആറാട്ടക്കീസ് എന്നുള്ള പേരിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം ആറാട്ടക്കീസിലേക്ക് വരാനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടല്ലേ ഈ ചാനലിനെ കുറിച്ച് നമ്മുടെ ഇതിനെക്കുറിച്ചുള്ള പ്രൊമോഷൻസിനൊക്കെ വേണ്ടിയിട്ട് മറ്റുള്ളവരോട് സംസാരിക്കുന്ന സമയത്ത് അവരെന്നോട് പറഞ്ഞത് മല്ലൂട്ടക്ക എന്ന് പറഞ്ഞ് യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്നത് ഒരു 1000 ചാനൽ, ഒരു ആൾ പോലും ഇല്ലാത്ത ഒരു 1000 ചാനൽ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാലും അത് അത്ര മറ്റുള്ളവർ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ആ ഒരിത് കിട്ടുന്നില്ല എന്നുള്ളൊരു ഇത് വന്നുകൊണ്ടാണ് പിന്നീട് നമ്മൾ പേര് മാറ്റാൻ വിചാരിച്ചത്. അങ്ങനെയാണ് ഞാൻ നമ്മുടെ RR Techies എന്നൊരു പേരിലേക്ക് എത്തിച്ചേർന്നത്. ഇപ്പം നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയോ, RR Techies എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുമ്പോഴും നമ്മുടെ പേര് മാത്രം വരുന്നത്, നമ്മുടെ ചാനലായിരിക്കും വരുന്നത്, അത് 100% ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മുടെ ചാനലിൻ്റെ പേര് നമ്മൾ മാറ്റിയത്. അപ്പം ഞാൻ അധികം ഒന്നും വലിച്ചു കയറ്റി ഒത്തിരി സംഭവങ്ങളൊന്നും പറഞ്ഞില്ല. അപ്പം കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊക്കെ ഇടാനായിട്ട് കുറച്ച് ഡിലേ വന്നിട്ടുണ്ട്. 2 ആഴ്ച ഞാൻ പനി പിടിച്ച് കടപ്പിൽ തന്നെ ആയിരുന്നു. ഇപ്പോഴാണ് ഒന്ന് എന്താ പറയുക, ഇച്ചിരി എനർജിയൊക്കെ ആയി വന്നത്. അതുകൊണ്ടാണ് ഇപ്പം വീഡിയോ വരാനായിട്ടുള്ള താമസമൊക്കെ വന്നത്. അപ്പം നിങ്ങൾ പേടിക്കണ്ട, അപ്പം ഇനി പോലെ എൻ്റെ വീഡിയോസ് ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം ഞാൻ അധികം ഒന്നും പറയുന്നില്ല. അപ്പം നമുക്ക് നമ്മുടെ ചിരട്ട കൊണ്ട്, അതായത് തേങ്ങയുടെ അകത്തുള്ള പുറന്തോടില്ലേ, ആ ഒരു സാധനം കൊണ്ട് നമുക്കൊരു ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ടാക്കാം നമ്മുടെ ലവറിന് വേണ്ടിയിട്ട്. നമ്മുടെ ലവറല്ല, എൻ്റെ ലവർ. ഓക്കെ, ശരി. ഇപ്പോൾ അപ്പോൾ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി, സംഭവം ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനല് സബ്സ്ക്രൈബ് ഞെക്കിയങ്ങ് പിടിച്ചു തരും, ഒന്നും നോക്കണ്ട. പിന്നെ അടുത്തതെന്ന് പറയുമ്പോൾ ബെല്ലൈക്കം വരും, അടിച്ചങ്ങ് പൊട്ടിച്ചേക്കും, ഒന്നും നോക്കണ്ട കേട്ടല്ലോ. പിന്നെ ഷെയറിൻ്റെ കാര്യത്തിൽ കട്ടക്കി കാണുമല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പം നമുക്ക് ഇതിനകത്ത് ആവശ്യമായിട്ടുള്ള സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം വേണ്ടത് 2 ചിരട്ടയാണ്. അപ്പോൾ ഈ ഒരു ചിരട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പും ബോട്ടും ആയിട്ടുള്ള 2 ചിരട്ടയാണ്. ഈ പിന്നീട് വേണ്ടത് ഒരു കത്തിയാണ്. ഈ കത്തി നമ്മൾ എടുക്കുക. പിന്നീട് നമുക്കൊരു ഹാക്സോ ബ്ലേഡ് ആവശ്യമാണ്. ഈ ഹാക്സോ ബ്ലേഡ് ഞാൻ ഈ ഒരു ഇതിൽ ഒടിച്ചെടുത്തതാണ്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ആ ഒരു ഇതിൽ ഒടിച്ചെടുത്തതാണ്. പിന്നെ നമുക്കൊരു ഫയൽ ആവശ്യമാണ്. ഈ ഫയൽ ഉപയോഗിച്ചാണ് നമ്മൾ ഫിനിഷിംഗ് വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ വേറെ ഫിനിഷിംഗ് വർക്കിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നൊരു വേറെ സാധനമാണ് സാൻഡ് പേപ്പർ. സാൻഡ് പേപ്പർ അല്ലെങ്കിൽ എമരി ഷീറ്റ് എന്നൊക്കെ ഇതിന് പറയും. ഞാനിപ്പോൾ കടയിൽ നിന്ന് മേടിക്കുമ്പോഴത്തേക്ക് ഇതിന് ഫൈൻ എമരി ഷീറ്റ് എന്നാണ് പറഞ്ഞത്. ഇതിന് തൈ കൂടുതലാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളാണ്. ഇതിൻ്റെ നാരൊക്കെ, ഈ ചിരട്ടയുടെ നാരൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. അപ്പം ഞാൻ ഈ കത്തി ഉപയോഗിച്ച് ഈ ഒരു മെത്തേഡിലാണ് ഞാൻ ആദ്യം ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പം അത് ക്ലീൻ ചെയ്തെടുക്കുക. അതിനുശേഷം പിന്നീട് നമുക്ക് ഇതിനകത്ത് ഇനി ചെയ്യേണ്ട ഒരു 2 സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് വേണ്ട സ്കെച്ച് ഇതിനകത്ത് വരയ്ക്കാനുള്ളതാണ്. അപ്പം ഞാനൊരു പേന ഉപയോഗിച്ച് ജസ്റ്റ് ഒരു ആദ്യം ഇത് സെറ്റ് ചെയ്യുന്നൊരു അതിൻ്റെ ബേസ്മെൻറ്റാണ്. ആ ബേസ്മെൻറ്റിൽ ഞാൻ ജസ്റ്റ് ഒരു സർക്കുലർ ഷേപ്പാണ് കൊടുക്കുന്നത്. ആ ഒരു ഷേപ്പിൽ ഞാൻ ആ വരച്ചെടുക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്ന് ഞാൻ ചിന്തിക്കുന്നു. ഓക്കെ ഉണ്ടല്ലോ. ഓക്കെ, അത് ആദ്യം ഒന്ന് വരച്ചെടുക്കുക. പിന്നീട് 2 പീസിൽ, അതായത് അടുത്ത ഇതിൽ ഒരു ഹാർട്ടിൻ്റെ സിമ്പിളാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ ഒരു ഹാർട്ടിൻ്റെ സിമ്പിൾ ഇതുപോലെ തന്നെ നമ്മൾ പേന ഉപയോഗിച്ച് തന്നെ നല്ലപോലെ ഒന്ന് വരച്ചെടുക്കുക. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക്, അതായത് റഫർ ചെയ്യുന്ന സമയത്ത്, കട്ട് ചെയ്തെടുക്കുന്ന സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് നമുക്കത് ക്യാച്ച് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് ഏത് ആംഗിളിൽ എങ്ങനെ കട്ട് ചെയ്യണം എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് വരച്ചെടുക്കുന്നത്. ജസ്റ്റ് നിങ്ങൾക്കൊരു ഐഡൻറ്റിറ്റിക്ക് വേണ്ടി മാത്രം ഒന്ന് വരച്ചെടുത്താൽ മതി. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ആ ഐഡിയ ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് നിങ്ങൾക്ക് അത് വരും. എങ്കിലും നമ്മൾ ഒരു ആദ്യമായിട്ട് ചെയ്യുമ്പോഴത്തേക്കും തെറ്റ് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വരച്ചെടുക്കുന്നു. പിന്നീട് അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഹാക്സോ ബ്ലേഡ് ഉപയോഗിച്ച് ഒന്ന് മുറിച്ച് ഏകദേശം ഒരു ഷേപ്പിൽ ഒന്ന് മുറിച്ച് നമ്മുടെ ആവശ്യമുള്ള സാധനം മാത്രം എടുക്കുക എന്നുള്ളതാണ്. അധികം ഉണ്ടായി, ഞാനത് ഇപ്പം മുറിച്ചെടുത്തിട്ടുണ്ട്. ലെങ്ത്, വീഡിയോ ലെങ്ത് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനത് മുറിക്കുന്നൊന്നും കാണിക്കാൻ ചോദിച്ചു. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, അതിൻ്റെയൊക്കെ സൈഡിലൊക്കെ ഷാർപ്പ് എഡ്ജസ്സൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്കൊന്ന് ഫയലോ അല്ലെങ്കിൽ എമരി ഷീറ്റോ ഉപയോഗിച്ചൊന്ന് ക്ലിയർ ചെയ്തെടുക്കണം. ഇപ്പം ഞാൻ ആദ്യം ചെയ്യുന്ന ഫയൽ ഉപയോഗിച്ച് ജസ്റ്റ് അതിൻ്റെ ഷാർപ്പ് എഡ്ജൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം പിന്നീട് സാൻഡ് പേപ്പർ ഇട്ട് ഒന്ന് ഫിനിഷിംഗ് വർക്ക്, ഫിനിഷിംഗ് ഒരു സെറ്റപ്പ് ഉപയോഗിച്ച് ചെയ്യുന്നതായിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഞാൻ 2 പീസിൻ്റെയും അധികമായുള്ള കൂടുതലായിട്ടുള്ള ഷാർപ്പ് എഡ്ജുകൾ
നമ്മുടെ ഫയൽ ഉപയോഗിച്ച് ഒന്ന് എടുത്ത് കളഞ്ഞതിന് ശേഷം പിന്നീട് സാൻഡ് പേപ്പർ ഉപയോഗിച്ച് ഒരു ഫിനിഷിങ് കിട്ടുന്നതിന് വേണ്ടി സാൻഡ് പേപ്പർ ഉപയോഗിച്ച് നല്ലപോലെ ഉരച്ചെടുക്കുകയാണ്. ഈ സാൻഡ് പേപ്പർ വെച്ച് ഉരച്ചെടുക്കുമ്പോഴത്തേക്കുള്ള ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ഒരു ഫിനിഷിങ്, അതായത് നമുക്ക് കാണും അല്ലെങ്കിൽ പിടിച്ചു നോക്കിയാൽ തന്നെ നമുക്ക് അത്ര റഫായിട്ട് തോന്നിക്കാത്ത രീതിയിൽ നമുക്കത് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ സാൻഡ് പേപ്പർ തന്നെ തിരഞ്ഞെടുക്കാനായിട്ടുള്ള കാരണം. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താ പറയണ്ടേ, വേറെ ഫയൽ പോലുള്ള തന്നെയുള്ള എന്തെങ്കിലും ഒക്കെ ഉപയോഗിച്ച് തന്നെ എടുക്കാം. പക്ഷെ ഫിനിഷിങ്ങും ഇച്ചിരി ഒരു ഫിനിഷിങ് അത് തന്നെയാണ് ഇമ്പോർട്ടൻ്റ്. അത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് സാൻഡ് പേപ്പർ ആയിരിക്കും മറ്റ് ഐറ്റം. ഞാനതുകൊണ്ട് അത് തിരഞ്ഞെടുക്കാനായിട്ട് ഇപ്പം നിങ്ങൾക്ക് കാണാം ഈ ഒരു ഇതിൽ അതിൻ്റെ സർക്കുലർ ഷേപ്പ് കറക്റ്റ് ചെയ്യുക, പിന്നെ നമ്മുടെ ബോട്ടം പീസിൻ്റെയും അതിൻ്റെ ഷേപ്പ് ഇത് ഉപയോഗിച്ച് തന്നെ കറക്റ്റ് ചെയ്തെടുക്കുക. ഓക്കെ, ഇപ്പം ഞാനത് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത സ്റ്റെപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഇത് സെറ്റ് ചെയ്യണം, അതായത് നമ്മൾ ഏതൊരു ആംഗിളിലാണ് സെറ്റ് ചെയ്യുന്നത് ആ ആംഗിൾ സെറ്റ് ചെയ്യാനായിട്ടുള്ള സെറ്റപ്പാണ്. ഇപ്പം ഞാനത് ഒരു നിങ്ങൾ കണ്ടു കാണാം ആ വ്യക്ത ഒരു ആംഗിളാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് സെറ്റ് ചെയ്യാനായിട്ടൊരു സ്ലോട്ട് നമ്മൾ അവിടെ കട്ട് ചെയ്തെടുക്കുക അതിൻ്റെ ബോട്ടം വീട്ടിൽ ഒരു സ്ലോട്ട് പോലെ, അതിന് സീറ്റായിട്ട് ഇരിക്കാനായിട്ട് പറയുന്ന ഒരു സ്ലോട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. അത് കട്ട് ചെയ്തിട്ട് ഈ ആംഗിളാണ് അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പം നമ്മളത് കട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫെവി കുക്ക് ഉപയോഗിച്ച് ഇത് ഒട്ടിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ ആദ്യം എന്തൊക്കെ സാധനം വേണമെന്ന് പറയുന്ന കൂട്ടത്തിൽ ഞാൻ ഇതിൻ്റെ പേര് പറയാൻ മറന്നുപോയി, അത് വളരെ തെറ്റായി പോയി, എന്നോടെല്ലാം ക്ഷമിക്കുക. അപ്പം നമുക്ക് ഏറ്റവും ആവശ്യവും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ് ഫെവി കുക്ക് എന്ന് പറഞ്ഞാൽ. അത് ഉപയോഗിച്ചാണ് നമ്മൾ ഇതെല്ലാം ഒട്ടിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് വിട്ട് കളയാൻ പറ്റുന്നതല്ല. ഞാൻ വിട്ടതിന് നിങ്ങളോട് പിന്നെയും ഞാൻ സോറി ചോദിക്കുന്നു. ഓക്കെ, ഇനി നമുക്കതിൻ്റെ ഇത് ഒന്ന് അതിൻ്റെ രണ്ട് പീസിൽ നമ്മൾ ഒട്ടിക്കാൻ ഉദ്ദേശിക്കുന്ന രണ്ടിടത്ത് നല്ലപോലെ ഒന്ന് പച്ച ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇപ്പം ഞാൻ താഴത്തതിൻ്റെയും അതായത് താഴത്തെ ബോട്ടം പീസിനും ടോപ്പ് പീസിൻ്റെ അടിവശത്തുമായിട്ട് ഇങ്ങനെ പച്ച അപ്ലൈ ചെയ്തു. അതിനുശേഷം നമ്മൾ ഏത് ആംഗിളിൽ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നോ ആ ആംഗിളിൽ വെച്ച് നല്ലപോലെ ഒന്ന് ഉണങ്ങാനായിട്ടുള്ളൊരു സമയം നല്ലപോലെ ഒന്ന് കൊടുക്കുക. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരിക്കും ഞാനിപ്പോൾ അത് ഒട്ടിച്ചെടുത്തു. ഒട്ടിച്ചെടുത്തപ്പോഴത്തേക്കും നല്ല സ്റ്റേബിളായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് ചെയ്യുന്ന പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു പൊടിക്കൈയാണ്. ഇപ്പം ഇതിൻ്റെ ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നൊരു പൊടിക്കൈയാണ്. ഇപ്പം ഞാൻ ഇതിനകത്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഫെവിക്ക് തന്നെ അതിൻ്റെ മേളിൽ കൂടി ഒരു കോട്ടിംഗ്, അതായത് ഫേസിൽ അതിൻ്റെ ഫുൾ ഫേസിൽ ജസ്റ്റ് ഒരു കോട്ടിങ് പോലെ ഒന്ന് അപ്ലൈ ചെയ്യുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പെയിൻറ്റോ അല്ലെങ്കിൽ എന്താ പറയണ്ടത് ഫേവറിക് പെയിൻറ്റ് അതുപോലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് കളർഫുള്ളാക്കി ചെയ്യാം. ഞാനിപ്പോൾ ഇതിൻ്റെ ഒറിജിനാലിറ്റി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടും അത് എന്ത് മെറ്റീരിയൽ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് നമുക്ക് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇത് ഉപയോഗിച്ച് ഇത് ഉപയോഗിക്കാനത്ത് ഒരു നല്ലൊരു ഗ്ലേസിങ് കിട്ടുകയും ചെയ്യും. അതിൻ്റെ ഒറിജിനാലിറ്റി നഷ്ടപ്പെടുന്നതുകൊണ്ട് നമുക്ക് കാണുന്നത് അട്രാക്റ്റീവായിട്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കാത്ത ഒരു നല്ലൊരു ഗ്ലേസിങ് അതിനകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. കാണുന്നവർക്കൊരു ഇൻട്രസ്റ്റ് ഒക്കെ തോന്നും ഇതെന്താണ് സംഭവം എന്നുള്ളത്. അതിനുവേണ്ടി മാത്രമാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയുള്ള സാധനം നമ്മുടെ താന ഇതാണ്, നമ്മുടെ ഗിഫ്റ്റ് ഇതാണ് റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും അപ്പുറം നമുക്ക് കാണാം. അപ്പോൾ ഗൈസ് നമ്മുടെ ഗിഫ്റ്റ് റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. സാധനം ഇത്രയേ ഉള്ളൂ. ചെറിയൊരു ഗിഫ്റ്റ് ഞാൻ പറഞ്ഞായിരുന്നു, ചെറിയൊരു ഗിഫ്റ്റാണ് ഇത്. ഇതിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കുമ്പോഴത്തേക്ക് ഉണ്ടാകുന്നൊരു മനസ്സിനുള്ളൊരു സുഖം ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ്. അപ്പം സംഗതി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പ്രതീക്ഷിച്ചു കൊള്ളുന്നു. നമുക്ക് മുന്നോട്ട് പോയേക്കാം. അപ്പം ഞാൻ ഇന്നത്തേക്ക് വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. താങ്ക് യു ഫോർ ഗൈസ്, താങ്ക് യു ഫോർ വാച്ചിങ്. അപ്പം വീണ്ടും കാണാം.